എല്ലാവർക്കും നമസ്കാരം. ഞാൻ അശ്വിൻ. ഈ കഴിഞ്ഞ ദിവസങ്ങളിലായിരുന്നു 2021 ഇന്ത്യയിലെ ആത്മഹത്യാ നിരക്കുകൾ, ആത്മഹത്യാ കണക്കുകൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നത്. 2021 ഇന്ത്യയിൽ ആകമാന ആത്മഹത്യ ചെയ്തവരുടെ എണ്ണം എന്ന് പറയുന്നത് 164,033 പേരാണ്. കേരളത്തിൽ അത് എത്ര പേരുണ്ടെന്ന് നോക്കുകയാണെങ്കിൽ 9,549 പേരാണ്. അത് ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ളതാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആത്മഹത്യാ നിരക്കുള്ള നഗരം എന്ന് പറയുന്നത് എവിടെയെങ്കിലും ആണ്, മറ്റ് ഡൽഹി എവിടെയെങ്കിലും ആണ് നോക്കുകയാണെങ്കിൽ അല്ല, മറിച്ച് നമ്മുടെ കൊല്ലം നഗരത്തിലാണ് ഏറ്റവും കൂടുതൽ ആത്മഹത്യ നിരക്കുള്ളത്. നിരക്കെന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ആത്മഹത്യ നടക്കുന്ന സ്ഥലമെന്നല്ല, മറിച്ച് അവിടുത്തെ ജനസംഖ്യയായിട്ട് ആ ഒരു റേഷ്യോ പ്രകാരമാണ് നോക്കുന്നത്. കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ 11.1 ലക്ഷം ആൾക്കാർ താമസിക്കുന്ന കൊല്ലം നഗരത്തിൽ കഴിഞ്ഞ വർഷം സംഭവിച്ചത് 487 ആത്മഹത്യകളാണ്. അപ്പോൾ ആ ഒരു റേറ്റ് ഏറ്റവും കൂടുതലാണ് ഒരു നഗരത്തിനെ സംബന്ധിച്ച് നോക്കുമ്പോഴേക്കും. ഇനി പറയാൻ പോകുന്ന കാര്യം വളരെ ശ്രദ്ധിച്ച് കേൾക്കുക. നിങ്ങൾ ഈ ഒരു വിഷയങ്ങൾ കൂട്ടുകാരുമായിട്ട് സംസാരിക്കുക. ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണമെന്നൊന്നും ഞാൻ പറയത്തില്ല. ബാക്കി ഈ ഒരു വിഷയം മറ്റുള്ളവരുമായിട്ട് ഡിസ്കസ് ചെയ്ത് കൂടുതൽ പേരിലേക്ക് ഒരു അവയർനെസ് ഉണ്ടാക്കുക. ഞാൻ പറഞ്ഞല്ലോ ഇപ്പോൾ ഒരുപാട് സൂയിസൈഡ് നടക്കുന്നു. ആ കണക്ക് പറയാൻ കാരണം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരാൾ സൂയിസൈഡ് ചെയ്യുന്നത് എന്തിനാ നോക്കുവാണെങ്കിൽ അയാൾക്ക് ഭയങ്കര താങ്ങാൻ പറ്റാത്തത്ര മാനസിക വിഷമം ഉണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ ഏറ്റവും വലിയൊരു ജീവിത പ്രശ്നവും കുടുംബ പ്രശ്നമൊക്കെ നേരിടുമ്പോഴേക്കും ഇതാണൊരു പോകും വഴി, ഇത് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് പോയി ആത്മഹത്യ ചെയ്യണം. ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല, അത് ഞാൻ എടുത്തു പറയുകയാണ്. എന്തെങ്കിലും സൂയിസൈഡിൽ തോട്ട് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങളുടെ സുഹൃത്തുക്കളോട് സംസാരിക്കുക, ഒരു സൈക്കോളജിസ്റ്റെ കൺസൾട്ട് ചെയ്യുക, അങ്ങനെ ഒരുപാട് ഓപ്ഷൻ ഉണ്ട്. ഒരിക്കലും അതിനെപ്പറ്റി ചിന്തിക്കുക പോലും ചെയ്യരുത്. ഒരിക്കലും നെവർ എവർ ഡു ദാറ്റ്. ഓക്കെ, എന്തായാലും ഞാൻ പറഞ്ഞു വന്നത് പല പ്രശ്നങ്ങൾ മൂലം ആത്മഹത്യയെങ്കിലും ഇന്ന് ഇന്ത്യയിൽ കാണുന്ന പ്രധാന ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൺലൈൻ ലോൺ ആപ്സാണ്. നിങ്ങൾക്ക് പറഞ്ഞാൽ വിശ്വസിക്കാൻ സാധിക്കുമോ? ഇത് പ്രധാനമായിട്ടും ഈ ഒരു ആത്മഹത്യയ്ക്ക് ഇരയാകുന്ന ചെറുപ്പക്കാരാണ്. 22, 25, 30 വയസ്സ് താഴെയുള്ള യുവതി യുവാക്കൾ ഈ ഒരു ആത്മഹത്യയ്ക്ക് ഇരയാകുന്നു. പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുമെന്നറിയത്തില്ല. ഇന്നലെ കൂടെ ഒരു ആത്മഹത്യ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ തെലുങ്കാനയിലൊരു 21-22 വയസ്സുള്ള പയ്യനാണ് ഈ ഒരു ഓൺലൈൻ ലോൺ ആപ്സിൽ, ഓൺലൈൻ വായ്പ ആപ്പിൽ അതിൻ്റെ ട്രാപ്പിൽപ്പെട്ട് ജീവനെടുത്തിട്ടുണ്ടായിരുന്നത്. നിങ്ങൾ ഞാൻ പറഞ്ഞ കാര്യം വിശ്വാസമായില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് യൂട്യൂബ് എടുക്കുക, അതിനുശേഷം ഓൺലൈൻ ലോൺ ആപ്പ് സൂയിസൈഡ്, ഈ വാക്കുകൾ, ഈ മൂന്ന് വാക്കുകൾ സെർച്ച് ചെയ്താൽ മതി. ഓൺലൈൻ ലോൺ ആപ്പ് സൂയിസൈഡ് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് വീഡിയോസ് വരും. നിങ്ങൾ സ്ക്രോൾ ചെയ്താലും തീരത്തില്ല. അതെല്ലാം ഓരോരോ സൂയിസൈഡ് കേസുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഞാൻ പറയുന്നതിൻ്റെ പൊരുൾ മനസ്സിലായോ? ഇന്ന് ഇന്ത്യ എന്ന് പറയുന്നത് വലിയൊരു ക്രൈസിസ് നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ഓൺലൈൻ ലോൺ ആപ്സ് വലിയ രീതിയിൽ പിടിമുറുക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മാനസികാരോഗ്യം ബന്ധപ്പെട്ട് വളരെ നല്ലൊരു പുസ്തകം ഞാൻ റെക്കമെൻഡ് ചെയ്യാം. ഒരുപാട് നമ്മളെ സഹായിക്കുന്നതായിരിക്കും നമ്മുടെ ഈ ഒരു പ്രതിസന്ധികളിൽ നിന്നൊക്കെ കരകയറാനായിട്ട്. മാസ്റ്റർ യുവർ ഇമോഷൻസ് എന്നാണ് ആ പുസ്തകത്തിൻ്റെ പേര്. ഈ ഒരു പുസ്തകം മാർക്കറ്റിൽ നിന്ന് മേടിക്കണമെങ്കിൽ 300-400 രൂപയാകുമല്ലോ. പക്ഷേ ഇതിൻ്റെ ഓഡിയോ ബുക്ക് ഉൾപ്പെടെ 50,000-ത്തോളം വില വരുന്ന പുസ്തകങ്ങളുടെ ഓഡിയോ ബുക്ക് ഇന്ത്യയിലെ ലാർജസ്റ്റ് ഓഡിയോ ബുക്ക് പ്ലാറ്റ്ഫോമായിട്ടുള്ള കുക്കു എഫ്എമ്മിൽ അവൈലബിൾ ആണ്, വെറും 199 രൂപയ്ക്ക്. അതിന് വേണ്ടിയിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഇതിൻ്റെ ലിങ്ക് പിൻ ചെയ്ത് വെച്ചേക്കാം. അത് ക്ലിക്ക് ചെയ്ത് ഡൗൺലോഡ് ചെയ്യുക. അതിനുശേഷം ഇവിടെ കാണുന്ന കൂപ്പൺ കോഡായിട്ടുള്ള Diwali15 എൻ്റർ ചെയ്യുക. സാധാരണഗതിയിൽ കുക്കു എഫ്എമ്മിൻ്റെ വാർഷിക വരിസംഖ്യ 399 രൂപയാണ്. പക്ഷേ ഈ ഒരു കൂപ്പൺ കോഡ് എൻ്റർ ചെയ്യുകയാണെങ്കിൽ 50% ഓഫ്, അതായത് 199 രൂപയ്ക്ക് നമുക്ക് ഒരു വർഷത്തേക്ക് സബ്സ്ക്രിപ്ഷൻ കിട്ടുന്നതായിരിക്കും. കൂടാതെ ഇപ്പോൾ 10 ലക്ഷം രൂപ വില വരുന്ന സമ്മാനങ്ങൾ, കാറ്, ഗോൾഡ് കോയിൻ, ഹോട്ട്സ്റ്റാർ വൗച്ചേഴ്സ്, മറ്റൊട്ടനവധി സമ്മാനങ്ങളും നേടാനുള്ള അവസരം ഇപ്പോൾ നിലവിലുണ്ട്. ഇതിലൊരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്. സ്ലീപ്പർ ടൈമർ, നമുക്ക് ഈ ഒരു ഓഡിയോ ഡൗൺലോഡ് ചെയ്യാം, നോട്ടുകൾ ആഡ് ചെയ്യാം, അതുപോലെ പ്ലേയിങ് സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ എന്തായാലും ദീപാവലിക്ക് അല്ലേ, ഈ ഒരു ദീപാവലിക്ക് വിജയത്തിൻ്റെ ദീപം തെളിക്കൂ. നമ്മുടെ വിഷയത്തിലേക്ക് തിരികെ വരാം. നമ്മൾ ആ ഒരു സൂയിസൈഡ് കാര്യങ്ങളെ പറ്റിയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഒരുപാട് സൂയിസൈഡുകൾ നമ്മൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ചുറ്റും നടക്കുന്നുണ്ട്. നിങ്ങൾ ജസ്റ്റ് ഞാൻ പറഞ്ഞ പോലെ യൂട്യൂബ് എടുത്ത് സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ കാണാൻ പറ്റും. ഇന്നലെ ഒരു പയ്യൻ തെലുങ്കാനയിൽ ആത്മഹത്യ ചെയ്തു. ഒരു 10 ദിവസം മുമ്പ് ചെന്നൈയിലൊരു ടെക്കി, ഒരു ഇൻഫോ പാർക്കിലോ IT കമ്പനി ജോലി ചെയ്യുന്നൊരു വ്യക്തി ആത്മഹത്യ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി മലയാളി നമ്മുടെ കേരളത്തിലേക്ക് വരുവാണെങ്കിൽ എന്നെ വളരെയേറെ ദുഃഖിപ്പിച്ചൊരു സംഭവമാണ്. അതായത് 2022 ജനുവരി മാസം അവസാനത്തോടു കൂടിയിട്ട് കണ്ണൂരുള്ളൊരു പയ്യനുണ്ടായിരുന്നു, അനുഗ്രഹം എന്നായിരുന്നു അവൻ്റെ പേര്, 22 വയസ് സംതിങ് ആയിരുന്നു. അവൻ പൂനെയിലെ നവീപെട്ടെന്ന് പറയുന്ന സ്ഥലത്ത് ജോലിക്ക് പോയിരിക്കുകയായിരുന്നു. ഈ ഒരു ജനുവരി മാസം അവസാനത്തോടു കൂടിയിട്ട് അവൻ അമ്മയെ വിളിച്ച് പറയുകയാണ്, ഫെബ്രുവരി മാസത്തിൽ 14-ാം തീയതി ആണ്ടല്ലൂർക്കാവിലെ ഉത്സവമൊക്കെയാണ് വരുന്നത്, നമുക്ക് എല്ലാവർക്കും കൂടെ കൂടെ ബന്ധുക്കളൊക്കെ വരത്തില്ലേ, അടിച്ചു പിടിക്കണമെന്നൊക്കെ പറയുകയാണ്. പക്ഷേ പിറ്റേ ദിവസം ആ അമ്മ കേൾക്കുന്ന വാർത്ത എന്താണെന്ന് അറിയാമോ? ആ മകൻ ജീവനൊടുക്കി എന്നുള്ളത്. ഉടുത്തിരുന്ന ലുങ്കിയിൽ അവൻ കെട്ടിത്തൂങ്ങി എന്നുള്ള വാർത്തയാണ് കേൾക്കുന്നത്. അന്വേഷണ പോലീസിന് മനസ്സിലായത് ഇവനും ഈയൊരു ഓൺലൈൻ ലോൺ ആപ്പുകളുടെ, അവരുടെ ആ ഒരു മാഫിയയുടെ പിടിയിൽപ്പെട്ടിട്ട് അവരുടെ ഹരാസ്മെൻറ്റ് സഹിക്കാൻ പറ്റാതെ ആത്മഹത്യ ചെയ്തു എന്നുള്ളതാണ്. ഹരാസ്മെൻ്റ് ആണല്ലോ ഇവിടെ പ്രശ്നം വരുന്നത്. അതായത് ഒരു വ്യക്തി എത്രത്തോളം അപമാനിക്കാവോ, അവരെത്രത്തോളം നശിപ്പിക്കാവോ, അത്രത്തോളം ക്രൂരകൃത്യമാണ് ഈ പറയുന്ന മാഫിയ സംഘങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്ത് ഹരാസ്മെൻ്റ് ആണെന്നല്ലേ. ഈ പയ്യൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഇവൻ്റെ ഫേസ് എടുത്തിട്ട് മറ്റൊരു നഗ്ന ദൃശ്യമായിട്ട് മോർഫ് ചെയ്തിട്ട് അത് പ്രചരിപ്പിക്കൂ എന്നുള്ള ഭീഷണികളൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. ഞാൻ ആലോചിക്കുന്ന ഒരു പക്ഷേ ആ ഒരു പയ്യൻ അവൻ്റെ അമ്മയൊന്ന് വിളിച്ചിരുന്നെങ്കിൽ അത്രത്തോളം ആശ്വാസം കിട്ടിയാൽ അവൻ ഒരിക്കലും ചെയ്യത്തില്ലായിരുന്നു. മാത്രമല്ല ഈ പയ്യൻ എടുത്തിട്ടുണ്ടായിരുന്ന 8,000 രൂപയായിരുന്നു. പിന്നീട് അതിൻ്റെ പലിശയൊക്കെ ഓക്കെ കയറിക്കാണും, എന്നാലും ജീവനെടുക്കേണ്ട കാര്യം ആരോടെങ്കിലും സംസാരിച്ചിരുന്നെങ്കിൽ അവരമ്മയ്ക്ക് ഇന്ന് ആ മോനെ ജീവനോടെ കാണാമായിരുന്നു. ഈ ലോകത്തെ ഏറ്റവും വലിയ ദുഃഖം എന്താണെന്നറിയാവോ? അതായത്
അച്ഛനമ്മമാരും മക്കളുടെ മരണം കാണേണ്ടി വരുന്നതാണ്. അവരമ്മ ആഗ്രഹിക്കുന്നത് എന്താണ്? ഇനി ലോകത്ത് ഒരു മകനും ആർക്കും ഒരു മകൾക്കും ഇതുപോലെ വരരുതെന്നല്ലേ. അതുകൊണ്ടൊക്കെ തന്നെയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഇതൊക്കെ മറ്റുള്ളവർ അറിയണം, ഒരാളെങ്കിലും രക്ഷപ്പെടണം എന്ന് മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് എന്താണ് ഓൺലൈൻ ലോൺ ആപ്പ് ചതി, എങ്ങനെയാണ് ഒരാൾ ആ ഒരു ചതിയിൽ പെടുന്നത്. രണ്ടാമത്തത് ഇവരുടെ മോഡസ് ഓഫ് ഓപ്പറേഷനാണ്, ഇവരെങ്ങനെയാണ് പൈസ കൊടുക്കുന്നത്. പിന്നീട് ഇവരുടെ ആ ഒരു ഹരാസ്മെൻറ്റ് രീതി ഉണ്ടല്ലോ, ആ ഒരു ഹരാസ്മെൻറ്റാണ് ആ ഒരു വ്യക്തിയെ, ആ ഒരു ലോൺ എടുത്ത വ്യക്തിയെ ആത്മഹത്യയിലേക്കും അല്ലെങ്കിൽ വലിയൊരു മനോവിഷമത്തിലേക്കും നയിക്കുന്നത് അല്ലേ. അപ്പോൾ ആ ഒരു കാര്യത്തെ പറ്റി സംസാരിക്കണം. മൂന്നാമതായിട്ട് ഒറിജിനൽ ലോൺ ആപ്സുകൾ, ഒറിജിനൽ ആയിട്ടുള്ള ഓൺലൈൻ ലോൺ ആപ്സുകൾ ഉണ്ട് നമുക്ക് ചുറ്റും, അതിനെ എങ്ങനെ തിരിച്ചറിയാം എന്നുള്ളതുമാണ് വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഇത് ഓൺലൈൻ ലോൺ ആപ്സ് എന്ന് പറയുമ്പോഴേക്കും ഞാൻ ആദ്യമേ പറയട്ടെ, നിലവിൽ ഒരുപാട് പക്കയായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഓൺലൈൻ ലോൺ ആപ്സ് ഉണ്ട്. അപ്പോൾ എല്ലാ ലോൺ ആപ്സുകളും ഉടായ്പാണ്, അതെല്ലാം ഫ്രോഡാണെന്നല്ല ഞാൻ പറയുന്നത്, മറിച്ച് നമ്മുടെ പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരുപാട് ഇൻസ്റ്റന്റ് ലോൺ തരാം, അങ്ങനെ ലോൺ തരാം, ഇങ്ങനെ ലോൺ തരാം, ആ ലോൺ, ഈ ലോൺ, മറ്റേ അജിത്ത് ലോൺ, ബൈജു ലോൺ എന്നൊക്കെ പറഞ്ഞ് ഇഷ്ടം പോലെ സാധനങ്ങളുണ്ടല്ലേ. ഇങ്ങനത്തെ ഉടായ്പ് ചൈനീസ് ലിങ്കേജ് ഉള്ള ലോൺ ആപ്പുകളാണ് ആൾക്കാരെ ചതിയിൽപ്പെടുത്തുന്നത്. പലപ്പോഴും നമ്മുടെ പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തിട്ടുള്ളതും തലവനായിട്ട് അറസ്റ്റ് ചെയ്തിട്ടുള്ളതും ചൈനക്കാരനെയാണ്. ഇപ്പോൾ ഡൽഹി എയർപോർട്ടിൽ നിന്നും നമ്മുടെ ഹൈദരാബാദ് പോലീസ് 27 വയസ്സുള്ള ലാംബോ എന്ന് പറയുന്ന ഒരു ചൈനീസ് സ്വദേശിയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അയാളുടെ നേതൃത്വത്തിൽ ഇവിടെ നടന്നിട്ടുണ്ടായിരുന്നത് 21,000 crore rupees ലോൺ ആപ്പ് ഫ്രോഡാണ്. അതുപോലെ തന്നെ വാൻ ചെങ്കുവ എന്ന് പറയുന്നൊരു 32 വയസ്സുകാരനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പ്രധാനമായിട്ടും പറയുന്നത് ഒറ്റ വാക്ക് നമ്മൾ നോക്കിയാൽ മതി, ചൈനീസ്. ചൈനീസ് ലോൺ ആപ്സ് എന്ന് പറയുമ്പോഴേക്കും അത് ചൈനയിൽ ഉണ്ടാക്കി ചൈനീസുകാർ നടത്തുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഈ ചൈനീസുകാരെ ട്രെയിൻ ചെയ്തിട്ടുള്ള ഒരുപാട് വ്യക്തികൾ ഇന്ന് ഇതിൻ്റെ തലവന്മാരായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഉത്ഭവ കേന്ദ്രം എന്ന് പറയുന്നത് പ്രധാനമായിട്ടും ചൈനയുടെ ബ്രെയിനാണ്. എങ്ങനെയാണ് ഇവർ നടത്തുന്നതെന്ന് നോക്കുകയാണെങ്കിൽ, നമുക്ക് എല്ലാവർക്കും പെട്ടെന്ന് പൈസയുടെ ആവശ്യം വരാറുണ്ടല്ലേ. അപ്പോൾ നമ്മൾ സാധാരണത്തിൽ എന്താണ് ചെയ്യുക, നമ്മുടെ കൂട്ടുകാരനോട് മേടിക്കും. ഒരു 500 ആവശ്യമായിരിക്കും, ഒരു 2,000 ആവശ്യമായിരിക്കും. എല്ലാവർക്കും ആവശ്യങ്ങൾ ഉണ്ടാകാറുണ്ട്. എല്ലാവരുടെ കയ്യിൽ എപ്പോഴും പൈസ കാണുന്നൊന്നുമില്ല. എല്ലാവരും അംബാനിയൊന്നും അല്ലല്ലോ, അംബാനിയ തനിയൊന്നും അല്ലല്ലോ. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക, കൂട്ടുകാരനോടൊക്കെ ചോദിക്കും, അങ്ങനെയൊക്കെയാണ് മേടിക്കുന്നത് അല്ലേ. പക്ഷേ ഇന്ന് വളരെ എളുപ്പത്തിൽ, അതായത് ആരോടും കടം ചോദിച്ച് അവരുടെ മുമ്പിൽ ഇരക്കുകയും വേണ്ട, അതുകൊണ്ട് പലരും എളുപ്പത്തിൽ കാണുന്ന ഒരു മാർഗ്ഗമാണ് ഓൺലൈൻ ലോൺ ആപ്സ് എന്നുള്ളത്. പ്ലേ സ്റ്റോറിൽ എടുത്തിട്ട് ഓൺലൈൻ ലോൺ സെർച്ച് ചെയ്തിട്ട് അത് ഡൗൺലോഡ് ചെയ്തിട്ട് ഇവർ ഇൻസ്റ്റാൾ ചെയ്ത് ലോൺ അപ്ലൈ ചെയ്യുകയാണ്. ലോൺ അപ്ലൈ ചെയ്യുമ്പോഴേക്കും ഇവർ കൊടുത്തിട്ടുള്ള കണ്ടീഷനൊക്കെ അടിപൊളിയാണ്, ഭയങ്കര ആകർഷിക്കുന്ന ഒന്നാണ്. ഒരു തരത്തിലുള്ള പേപ്പർ വർക്കും ഇല്ല. നിങ്ങൾ കാര്യമായിട്ട് നിങ്ങളുടെ സിബിൽ സ്കോറോ നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോറോ സമർപ്പിക്കേണ്ട. അതുപോലെ തന്നെ ചെറിയ വായ്പയൊക്കെ ഉള്ളൂ, പെട്ടെന്ന് തിരിച്ചടച്ച് കഴിഞ്ഞാൽ യാതൊരു പ്രശ്നവും ഇല്ല, സേഫ് ആൻഡ് സെക്യൂർ ആണ്. ഇൻസ്റ്റന്റ് ലോൺ, അതാണ് എല്ലാവരെയും ആകർഷിക്കുന്നത്. ഒറ്റ മിനിറ്റോടെ നിങ്ങൾക്ക് പൈസ കിട്ടുമെന്നുള്ള കാര്യം പറയുമ്പോൾ തന്നെ എല്ലാവരും ഇതിൻ്റെ അകത്ത് വീണ് പോകുന്നതായിരിക്കും. അങ്ങനെ ഈ ഒരു ചൈനീസ് ലോൺ ആപ്സ് എടുത്ത് ഇൻസ്റ്റാൾ ചെയ്തു. ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ തന്നെ ഏതൊരു ആപ്പും ചോദിക്കുന്ന പോലെ തന്നെ ഇവർ ആ ഒരു ആപ്പ് പെർമിഷൻ ചോദിക്കാൻ തുടങ്ങും അല്ലേ. അലോ ദിസ് ആപ്പ് ടു ആക്സസ് യുവർ മീഡിയ സ്റ്റോറേജ്, അലോ ദിസ് ആപ്പ് ടു ആക്സസ് യുവർ ലൊക്കേഷൻ, ഫോൺ കോൺടാക്ട്സ് എന്നൊക്കെ ചോദിക്കും അല്ലേ. നമ്മൾ SSS കൊടുത്തു വിടും, അത് ശീലമായി പോയല്ലോ അല്ലേ. പക്ഷേ അതിൻ്റെ പിന്നിൽ വലിയൊരു ചതിയുണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ പിന്നിൽ അത് എത്രത്തോളം ഒരു സെക്യൂരിറ്റി ത്രെട്ടാണ് നമുക്ക് തരുന്നതെന്ന് ഈ ഒരു ഓൺലൈൻ ലോൺ ആപ്സിൻ്റെ കാര്യത്തിൽ നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാവുന്നതായിരിക്കും. അങ്ങനെ ഇവർ ആ ഒരു ലോൺ ആപ്സ് ഒക്കെ ഇൻസ്റ്റാൾ ചെയ്ത് പെർമിഷനൊക്കെ എനേബിൾ ചെയ്ത് അലവ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം ഇവർ പൈസ അതിൽ നിന്ന് എടുക്കുക. ചിലപ്പോഴൊരു 5,000 ആയിരിക്കും അതിൽ നിന്ന് അപ്ലൈ ചെയ്യുന്നത്. 5,000 അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ 5,000 മുഴുവനായിട്ട് കിട്ടത്തില്ല, 5,000 മുഴുവനായിട്ട് തരുമെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ മറിച്ച് 3,500 മാത്രമാണ് അതിൻ്റെ അകത്ത് വരുന്നത്, നമ്മുടെ അക്കൗണ്ടിലേക്ക് കയറുന്നത്. ബാക്കി അവർ പലിശ ഇനത്തിൽ പിടിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ തിരിച്ചടയ്ക്കുമ്പോൾ 5,000 തന്നെ അടയ്ക്കണം എന്നുള്ളതാണ് അവരുടെ ക്രൈറ്റീരിയ. പെട്ടെന്ന് തന്നെ അവർക്ക് ആ ഒരു പലിശ എടുക്കാൻ പറ്റിയല്ലേ. പക്ഷേ പൈസ അക്കൗണ്ടിൽ കയറി പിന്നീടാണ് ഇതിൻ്റെ പ്രശ്നം തുടങ്ങുന്നത്. ചിലവർക്ക് ഉടനടി തുടങ്ങും, ചിലവർക്ക് പൈസ അടയ്ക്കേണ്ട ഡേറ്റ് ആകുമ്പോൾ തുടങ്ങും. എന്താണ് സംഭവിക്കുന്ന കാര്യം എന്തെന്നറിയാമോ? നിങ്ങൾ ഒരു 5 ദിവസം കഴിഞ്ഞ് അടയ്ക്കാനായിരിക്കും പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ 5-ാം ദിവസം പൈസ അടച്ചില്ല, അല്ലെങ്കിൽ അത് അടച്ചാൽ തന്നെ, അല്ലെങ്കിൽ അടച്ചില്ലെങ്കിലും 30 മിനിറ്റുകൾക്കുള്ളിലും ഇത് അവരുടെ വെളി വന്നിട്ടുള്ള സംഭവങ്ങളുണ്ട്. അതിനെപ്പറ്റി ഞാൻ വ്യക്തമായിട്ട് പറയാം. നമ്മളെ കേരളത്തിൽ നടക്കുന്ന സംഭവങ്ങളൊക്കെയാണത്. എന്തായാലും നിങ്ങൾ പൈസ അടയ്ക്കാത്തപ്പോൾ, അല്ലെങ്കിൽ അവർ കോൺടാക്ട് ചെയ്യുന്ന രീതി എങ്ങനെ നോക്കുകയാണെങ്കിൽ തുടങ്ങും, ആ നിങ്ങൾ എന്തുകൊണ്ട് പൈസ അടയ്ക്കുന്നില്ല, ആദ്യം കുറച്ചൊരു ഹാർഷായിട്ടായിരിക്കും സംസാരിക്കുന്നത്, കുറച്ചൊരു പരുക്കൻ മട്ടിൽ സംസാരിക്കും. പിന്നീട് ഇവരുടെ രീതി അങ്ങോട്ട് കംപ്ലീറ്റ് മാറുകയാണ്. കംപ്ലീറ്റ് മാർഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്ക് പണ്ടൊരു സുഹൃത്ത് ഇതുമായി ബന്ധപ്പെട്ടൊരു ടെലഗ്രാം ഗ്രൂപ്പ് തന്നെ കേരളത്തിലുണ്ടായിരുന്നു. അതിലേക്ക് എന്നെ ആഡ് ചെയ്തിട്ടുള്ളതാണ്. അതിൻ്റെ അകത്ത് ഈ പെൺകുട്ടികൾക്കൊക്കെ അയക്കുന്ന മെസ്സേജ്, പെൺകുട്ടികൾക്ക് ലോൺ എടുത്ത് ഒരുപാട് പെടുന്നുണ്ട്, പെൺകുട്ടി ആൺകുട്ടി എല്ലാം പെടുന്നുണ്ട്. ആരാണെന്നുള്ള ഒരു ബോധ്യമില്ലാതെ വിളിക്കുന്നുണ്ടല്ലോ, കേട്ടറച്ചു പോകും, നമ്മൾ ചെവി പൊത്തി നിൽക്കുന്ന അസഭ്യമാണ്. അമ്മയ്ക്കും അമ്മയുടെ ശരീരത്തെ പറ്റിയിട്ടും അച്ഛൻ്റെ ശരീരത്തെ പറ്റിയിട്ടും ഒക്കെയുള്ള കേട്ടാൽ അറയ്ക്കുന്ന അസഭ്യ വാക്കുകളുടെ ഒരു അസഭ്യ വർഷമാണ് ഇവർ നടത്തുന്നത്. അത് മാത്രമാണോ പ്രധാന വിഷയം? അതല്ല, നമ്മൾ നേരത്തെ അലോ ദിസ് ആപ്പ് ടു ആക്സസ് മീഡിയ സ്റ്റോറേജ് ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നല്ലേ. അങ്ങനെ കൊടുക്കുമ്പോഴേക്കും എന്താ പറ്റുക, നമ്മുടെ ഫോണിലുള്ള എല്ലാ ഡാറ്റയും ഇവർ ഓൾറെഡി ആക്സസ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, നമ്മുടെ കോൺടാക്ട് ആക്സസ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെയാണ് ഇവർ പണിയുടങ്ങാൻ പോകുന്നത്. നമ്മൾ അവരാവശ്യപ്പെട്ട പൈസ അത് തിരിച്ചടയ്ക്കാനുള്ളതാണ് ആണെന്ന് മാത്രമല്ല ഞാൻ പറയുന്നത്, ചിലപ്പോൾ അതിൽ കൂടുതൽ ചോദിക്കാം. നിങ്ങൾ ഒരു 5,000 എടുത്തിട്ട് ചിലപ്പോൾ നിങ്ങൾ 50,000 അടയ്ക്കേണ്ടി വരും. അവരിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും, വാട്ട് എവർ ഇറ്റ് മേ ബി, അവർ
ആവശ്യപ്പെടുന്ന രീതികളെ പറ്റിയാണ് പറയുന്നത്. ബാക്കി കാര്യങ്ങൾ പിന്നെ പറയാം. നിങ്ങളുടെ ഫോട്ടോ മോർഫിംഗ് ഇവർ തുടങ്ങിയാണ്. നിങ്ങൾ ഈ ഒരു ലോൺ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് ഡോക്യുമെന്റ്സ് ഇവർ ചോദിച്ചിട്ടുണ്ടാവും. ഒന്ന് പാനും ആധാറും ആയിരിക്കും അല്ലേ. ഒന്നാമത്തെ കാര്യം ഇവർ ചെയ്യുന്നത്, നിങ്ങളുടെ കോൺടാക്റ്റുകൾ എല്ലാവരുടെ കയ്യിലുണ്ട്. എല്ലാവരുടെയും വാട്സ്ആപ്പ് കോൺടാക്റ്റുകൾ ഇവർ കയ്യിലെടുത്ത് വെച്ചിട്ടുണ്ട്. ഈ കോൺടാക്റ്റുകളിലൊക്കെ നിങ്ങളുടെ പേരിൽ മെസ്സേജ് അയക്കുകയാണ്. കേരളത്തിൽ ഒരു സ്ത്രീ നേരിട്ടിട്ടുള്ള, അല്ലെങ്കിൽ ആ സ്ത്രീയുടെ പേരിൽ ഈ ഒരു ഹരാസ് ചെയ്യുന്ന ആൾക്കാർ അയച്ചിട്ടുള്ള, ലോൺ ആപ്പിന്റെ കോൾ സെന്ററിൽ നിന്ന് വർക്ക് ചെയ്യുന്ന ആൾക്കാർ അയച്ചിട്ടുള്ള മെസ്സേജ് എന്താണെന്നറിയാവോ? ഞാൻ ലോൺ എടുത്തിട്ട് എൻ്റെ സുഹൃത്തിന് 500 രൂപ തിരിച്ചടയ്ക്കാൻ പറ്റിയില്ല, അപ്പോൾ ഈ ഒരു പൈസ എനിക്ക് തിരിച്ചടയ്ക്കേണ്ടതുകൊണ്ട് അതുകൊണ്ട് തന്നെ 500 രൂപയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ആർക്ക് വേണമെങ്കിലും കിടന്നു കൊടുക്കാൻ തയ്യാറാണ്. എനിക്ക് 500 രൂപയുള്ളൂ, ഒരു നൈറ്റിന് 500 രൂപയുള്ളൂ, അപ്പോൾ കോൺടാക്ട് ചെയ്യുക എന്നും പറഞ്ഞിട്ട് ഈ ഒരു ആധാറും ഐഡിയും ഫോൺ നമ്പറും ഇട്ട് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുകയാണ്. പല ഓൺലൈൻ ഗ്രൂപ്പുകളിലേക്കൊക്കെ ഈ പറയുന്ന ബ്ലൂ ഫിലിം ഗ്രൂപ്പുകളിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയാണ്. അങ്ങനെ ഈ ഒരു പെൺകുട്ടിക്ക് ഫോൺ എടുക്കാൻ സ്വസ്ഥതയില്ലാത്തൊരവസ്ഥ വരികയാണ്. പിന്നീട് ചെയ്യുന്ന കാര്യം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിഭീകരമാണ്. അതായത് നമ്മുടെ ഐ ഡി കാർഡും ആധാറും ഫോട്ടോയൊക്കെ വെച്ചിട്ടാണ് ഷെയർ ആയി പോകുന്നത്. ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് 5 കുഞ്ഞുങ്ങളെ റേപ്പ് ചെയ്ത് കൊന്ന ശേഷം കടഞ്ഞു കളഞ്ഞ ഒരു വ്യക്തിയാണ്. ഈ ഒരു വ്യക്തി എവിടെ കാണുവാണെങ്കിലും അടുത്ത പോലീസ് സ്റ്റേഷനിൽ അറിയിച്ച് FIR രജിസ്റ്റർ ചെയ്യുക എന്നും പറഞ്ഞിട്ട് നമ്മുടെ പേരിൽ നമ്മുടെ ബന്ധുക്കൾക്കും നമ്മുടെ സുഹൃത്തുക്കൾക്കും തന്നെ ഇത് അയച്ചു കൊടുക്കും. ഒപ്പം മറ്റെല്ലായിടത്തും ഇത് പബ്ലിഷ് ചെയ്യാൻ തുടങ്ങും. ആൾക്കാരൊക്കെ ഇതറിഞ്ഞ് നമ്മളെ വിളിക്കും. അപ്പോൾ എത്രത്തോളം നമ്മൾ ഹാരാസ്ഡ് ആവുകയാണ് അവരുടെ മുമ്പിൽ എന്ന് ആലോചിച്ച് നോക്കുക. മാത്രമല്ല ഇവർ മൂന്നാമത്തെ കാര്യം ചെയ്യുന്നത്, നമ്മുടെ ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടല്ലോ, അത് വെച്ചിട്ട് മോർഫ് ചെയ്തിട്ട് ഈ ബ്ലൂ ഫിലിമിലും പോണോഗ്രാഫിക് ഫിലിംസിലൊക്കെ കയറ്റും. പിന്നീട് പലർക്കും സംഭവിച്ചു പോകുന്ന കാര്യം എന്തെന്ന് കഴിഞ്ഞാൽ, ഇന്നത്തെ സോഷ്യൽ മീഡിയയുടെ ഒരു പ്രശ്നമാണ് എല്ലാവരും ഈ സ്വകാര്യ ദൃശ്യങ്ങൾ, വീഡിയോ ആയാലും ഫോട്ടോ ഒക്കെ ആയാലും ഫോണിൽ സൂക്ഷിക്കും അല്ലേ. ഇതൊക്കെ അവർക്ക് ഓൾറെഡി കിട്ടിക്കഴിഞ്ഞു. അത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ പറയേണ്ട കാര്യമുണ്ടോ? ഇതൊന്നും വേണ്ട, അത് വെച്ച് മാത്രം ഭീഷണിപ്പെടുത്തിയാൽ മതി അല്ലേ. അത് വെച്ചും കൂടെ ഭീഷണിപ്പെടുത്തും. അപ്പോൾ അവരുടെ കാര്യം തീർന്നു. ഇനിയിപ്പോൾ പറയുന്നത്, ചിലവർ പൈസ എല്ലാം തിരിച്ച് കൃത്യമായിട്ട് അടയ്ക്കാറുണ്ട്, എന്നാലും അവരെ വെറുതെ വിടും. ഒരിക്കലും ഇല്ല. പലപ്പോഴും പലരും നേരിട്ടിട്ടുള്ള അവസ്ഥ എന്ന് കഴിഞ്ഞാൽ, 2000 രൂപ എടുത്തവന് 50,000 രൂപയും അല്ലെങ്കിൽ 30,000 രൂപ എടുത്തവന് 1,200,000 ഒക്കെ അടയ്ക്കേണ്ട പല സാഹചര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. മറ്റൊരു സാഹചര്യമാണ് ഈ ഒരു ലോൺ പൈസ ഇൻസ്റ്റന്റ് ആയിട്ട് ബാങ്കിലേക്ക് വരുമെന്ന് പറഞ്ഞല്ലോ. ബാങ്കിലേക്ക് പൈസയൊക്കെ വന്നു 30 മിനിറ്റിനുള്ളിൽ അവരുടെ മെസ്സേജ് എത്തുകയാണ്, അവരുടെ കൂടത്തെയാണ് പൈസ ഇപ്പോൾ തന്നെ തിരിച്ചറിയണമെന്ന് പറഞ്ഞിട്ട്. അതായത് അവർക്കൊരു ഇരയെ നോക്കി നിൽക്കുകയാണ്, അല്ലാതെ അവർക്ക് ആത്മാർത്ഥമായിട്ട് മറ്റൊരാളെ ലോൺ കൊടുത്ത് രക്ഷിക്കാനുള്ള, കൃത്യമായിട്ട് തിരിച്ചു പിടിക്കാനുള്ള രീതിയൊന്നും അല്ല അവർ നോക്കുന്നത്. അവർക്ക് ഈ ഒരു ഫ്രോഡ് ചെയ്യണം, സ്കാം നടത്തണം എന്നുള്ളത് കൊണ്ട് അവർ 30 മിനിറ്റിനുള്ളിൽ ഈ ഒരു ഇരയെ കോൺടാക്ട് ചെയ്തിട്ട് പൈസ തിരിച്ചാവശ്യപ്പെടുകയാണ്. ഈ ഒരു ഹരാസ്മെൻറ്റ് സ്ട്രാറ്റജി മെത്തഡോളജി അവർ ഫോളോ ചെയ്യാണ്. അപ്പോൾ ബ്രൂട്ടൽ ഹരാസിംഗ് ആണ് അവിടെ നടക്കുന്നത്. കേട്ടാൽ നമ്മളൊന്നും ഒരു ഇത്രയും നമ്മൾ അസഭ്യം കേട്ട് അല്ലെങ്കിൽ ഒരുപാട് അറിയാവുന്ന വ്യക്തിയാണെങ്കിൽ പോലും അത് കേട്ടാൽ അറക്കുന്ന അസഭ്യം അതിനേക്കാൾ അപ്പുറത്തുള്ളതാണ് പറയുന്നത്. ഇതെങ്ങനെ നടക്കുന്നതെന്ന് നോക്കുകയാണെങ്കിൽ, ഞാൻ പറഞ്ഞു ഇതിൻ്റെ ഹെഡായിട്ടുള്ളത് ഒരു ചൈനീസ് ബ്രെയിൻ ആയിരിക്കും. ഒരുപക്ഷെ അയാൾ ട്രെയിൻ ചെയ്തിട്ടുള്ള വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ നേരിട്ടൊരു ചൈനീസ് വ്യക്തിയായിരിക്കാം. അയാൾ ഈ ഒരു ആപ്പുകൾ പല ഇവിടുത്തെ ഡെവലപ്പേഴ്സിനെയും കൊണ്ട് ക്രിയേറ്റ് ചെയ്തിട്ട് അതിൻ്റെ കുറച്ച് തലവന്മാരുണ്ടാവും ഇന്ത്യക്കാർ. അവർ നടത്തുന്ന കാര്യം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രധാനമായിട്ടും കോൾ സെൻറ്റേഴ്സാണ്. ഈ കോൾ സെൻറ്റേഴ്സിലേക്ക് എടുക്കുന്നത് സാധാരണക്കാരെയാണ്. നമ്മുടെ ജോലിയില്ലാത്ത ഒരുപാട് പേര് നടപ്പുണ്ട്. നല്ല പൈസ തരാൻ നമ്പർ ഹയർ ചെയ്ത് കഴിഞ്ഞാൽ ആരുവാണെങ്കിലും അവിടെ പോകല്ലേ. എന്നിട്ട് ഇവരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്, ഇവർക്ക് ട്രെയിനിങ് കൊടുക്കുന്നത് ലോൺ തിരിച്ചു പിടിക്കാൻ നിങ്ങളുടെ കടമ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഇതുപോലെ തെറി വിളിക്കണം, ഈ കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞ് അവരെ ഒരു മൃഗമാക്കി മാറ്റുകയാണ്. അവരെ ഒരു ഒന്നാമതൊരു ഒരു മൃഗമാക്കി മാറ്റുകയാണ് ഈ കോൾ സെൻറ്ററിലെ ആൾക്കാരെ. ഇതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് കോൾ സെൻറ്ററിലെ ആൾക്കാരെന്ന് പറയുമ്പോൾ ആണും പെണ്ണും ഉണ്ട്. പെണ്ണുങ്ങൾ അതിൻ്റെ അകത്ത് കൂടുതൽ ഇറങ്ങുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കാരണം അവർക്ക് വിളിച്ച് പച്ചത്തറി വിളിച്ചാൽ മതി, പെട്ടെന്ന് പൈസ കിട്ടുമെന്ന് പറയുന്ന ഒരു അവസ്ഥ വരുമ്പോഴേക്കും അവർ കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്യാറുണ്ട്. ഇനി നമ്മൾ നോക്കേണ്ടത് ഈ ഒരു കമ്പനീസിനെ പറ്റിയിട്ടാണ്. ഇന്ത്യയിൽ കൃത്യമായിട്ട് ഇത് രജിസ്റ്റർ ചെയ്തിട്ടുള്ള കമ്പനിയാണ്. ഇതിനൊരു ഡമ്മി ഹെഡ് ഉണ്ടാകും, ഒരു ഡമ്മി മാനേജർ ഉണ്ടാകും. അതുപോലെ തന്നെ ഇത് കൃത്യമായിട്ടൊരു പേയ്മെൻറ്റ് ഗേറ്റ് വേ ആയിട്ട് ലിങ്ക്ഡ് ആയിരിക്കും. ഇപ്പോൾ പേടിഎമ്മിൻ്റെ ഗേറ്റ് വേ അല്ലെങ്കിൽ റിസർപേയുടെ ഗേറ്റ് വേക്ക് ആയിട്ട് ഇത് ലിങ്ക്ഡ് ആയിരിക്കും. ഇതെല്ലാം കാണും, എന്നിട്ടാണ് ഇവർ ഈ പരിപാടി നടത്തുന്നത്. പക്ഷേ ഇതിൻ്റെ എല്ലാം തലവനായിട്ടുള്ളത് അല്ലെങ്കിൽ ഇവർക്കെല്ലാം ട്രെയിനിങ് കൊടുത്തിട്ടുള്ളത് ചൈനീസ് നാഷണൽ ആയിരിക്കും. പലപ്പോഴും ഈ കോടികൾ ഒറ്റയടിക്ക് തന്നെ പോലീസ് പണ്ട് പിടിച്ചിട്ടുള്ള കാര്യമുണ്ടായിരുന്നു. ഒരാളെ പിടിക്കാൻ, ഒരു ഇന്ത്യക്കാരനെ പിടിക്കാൻ 21 വയസ്സ് മാത്രമേ അവനുണ്ടായിരുന്നുള്ളൂ. ഏകദേശം 500 കോടി ഇന്ത്യൻ റുപ്പി ചൈനയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്ന വഴിക്കാണ് പോലീസ് അവനെ പിടിച്ചിട്ടുണ്ടായിരുന്നത്, ഈ ഒരു ഓൺലൈൻ ലോൺ ആപ്പ് ഫ്രോഡ് നടത്തിയ വഴിയാണ്. അതുപോലെ തന്നെ ഇവർക്ക് ഡമ്മി ഓഫീസ് അഡ്രസ് ഉണ്ടാവും, സിഗ്നേച്ചർ ഉണ്ടാവും, മറ്റ് ഡിജിറ്റൽ സർട്ടിഫിക്കേഷൻ എന്നൊക്കെ പറയുന്ന സംഭവങ്ങളുണ്ടാവും. അപ്പോൾ നമ്മൾ പ്രത്യക്ഷത്തിൽ നോക്കുമ്പോഴേക്കും യെസ്, ഒരു ഒറിജിനൽ കമ്പനി പോലെ തോന്നാല്ലേ. പക്ഷേ എടുക്കുന്ന ആൾക്കാരാണ് നോക്കത്തില്ല. ഇൻസ്റ്റൻറ്റ് ലോൺ എന്ന് കാണുമ്പോഴേക്കും ഏതെങ്കിലും ഒരു ആപ്പ് കുത്തി പൈസ എടുക്കാം എന്നും പറഞ്ഞാണ് ഇരിക്കുന്നത്. പിന്നീട് ആരും തിരിച്ചു വയ്ക്കത്തില്ല എന്നൊക്കെ പറഞ്ഞില്ല. പക്ഷേ ഇവരെല്ലാവരും ഫോളോ ചെയ്യുന്നു ഈ പറയുന്ന ഫ്രോഡ് ലോൺ ആപ്സുകൾ. ഒറിജിനൽ ലോൺ ആപ്സ് ഉണ്ട്, അതിനെപ്പറ്റി അവസാനം പറയാം. ഫ്രോഡ് ലോൺ ആപ്സുകൾ എല്ലാം ഫോളോ ചെയ്യുന്ന സ്ട്രാറ്റജി ഇതാണ്. നിങ്ങളത് ഇൻസ്റ്റാൾ ചെയ്തിട്ട് മീഡിയയ്ക്ക് പെർമിഷൻ കൊടുക്കുമ്പോഴേക്കും നിങ്ങളുടെ എല്ലാ ഡാറ്റയും കോൺടാക്ട്സും എല്ലാം അവിടെ എത്തി. നിങ്ങൾ പൈസ അടച്ചില്ലെങ്കിൽ എന്തായാലും ഹരാസ്മെൻറ്റ് ഉറപ്പാണ്. പക്ഷേ മിക്ക ഫ്രോഡ് ആപ്പുകാരും ചെയ്യുന്ന കാര്യം എന്തെന്ന് കഴിഞ്ഞാൽ, നിങ്ങൾ 1,000 രൂപ എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങളെ കൊണ്ട് 100,000 രൂപ അവർ നിങ്ങളുടെ കയ്യിൽ നിന്ന് ഈ പിഴുത് എടുക്കും ഈ പറയുന്ന ഹരാസ്മെൻറ്റ് മെത്തഡോളജിയിലൂടെ. നമ്മൾ ആരാണെങ്കിലും ഇട്ടുപോകും, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? സൈബർ പോലീസിനെ അറിയിക്കാം. സൈബർ പോലീസിനെ ഫസ്റ്റ് അവരെ അറിയിക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. പക്ഷേ അവരെ അറിയിച്ചുകൊണ്ട് അവർ പറയും ഇത് ട്രേസ് ചെയ്യാൻ പറ്റാത്ത രീതിയിലാണ് ഇവർ പലപ്പോഴും ആക്ട് ചെയ്തിട്ടുള്ളത് അല്ലേ. അതുകൊണ്ട് തന്നെ ആ ഒരു നമ്പർ ബ്ലോക്ക് ചെയ്യാനേ അവർ പറയത്തുള്ളൂ. നമ്പർ ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കോൺടാക്ട്സിനും കാര്യങ്ങൾക്കൊക്കെ ഇത് പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇന്ത്യ വ്യാപകമായിട്ട് ഇവൻ 5 കുട്ടികളെ പീഡിപ്പിച്ചിട്ട് കടന്നു കളഞ്ഞ ആളാണെന്ന്
പറഞ്ഞ് ഷെയറൊക്കെ പോയി കഴിഞ്ഞാൽ അത് പ്രശ്നമുണ്ടാകും. നമ്മൾ പുറത്ത് പോയി കഴിയുമ്പോഴേക്കും ആൾക്കാർ നമ്മൾ ആക്രമിക്കാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നമ്മൾ 500 രൂപയ്ക്കുള്ള ആളാന്ന് പറയുമ്പോഴേക്കും നമ്മളെ മറ്റുള്ളവർ മോശമായിട്ട് കാണാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നുണ്ട്. ഇതിനൊറ്റ സൊല്യൂഷനേ ഉള്ളൂ, നിങ്ങൾ ഇതുപോലത്തെ ഫ്രോഡുകളിൽ പോയിട്ട് തലവെച്ച് കൊടുക്കാതിരിക്കുക. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കൂടെ പറയാം. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, നമുക്ക് ചുറ്റും ഒറിജിനൽ ലോൺ ആപ്സുകളും ഓൺലൈൻ ലോൺ ആപ്സുകളും നിലനിൽക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ നോക്കേണ്ടത് ഒറ്റ കാര്യമാണ്, പ്രധാനമായിട്ടും ഒറ്റ സംഭവം നോക്കിയാൽ മതി, RBI റെഗുലേഷൻ. RBI കീഴിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഓൺലൈൻ ലോൺ ആപ്പുകളിൽ നിന്ന് മാത്രം പൈസ എടുക്കുക. അതെങ്ങനെ മനസ്സിലാക്കാൻ നോക്കുകയാണെങ്കിൽ, ഈ ഒരു ലോൺ ആപ്പിൻ്റെ രജിസ്ട്രേഷൻ നമ്പറും അവരുടെ പേരും ഒക്കെ ഉണ്ടല്ലോ, അത് പോയിട്ട് RBI വെബ്സൈറ്റിൽ പോയിട്ട് നിങ്ങൾ അടിച്ച് സെർച്ച് ചെയ്യുക, ഇത് അവിടെ ലിസ്റ്റ് ചെയ്തിട്ടുള്ളതാണോ, അതേ ലോൺ ആപ്പാണോ ഇവിടെ അവർ കൊടുത്തിട്ടുള്ളത് എന്നൊക്കെ നോക്കിയിട്ട് RBI അംഗീകാരമുള്ള ലോൺ ആപ്പുകളിൽ നിന്ന് മാത്രം നിങ്ങൾ ഈ ഒരു ഇടപാട് നടത്തുക. മറ്റ് ഫ്രോഡ് ആപ്പുകളെ തിരിച്ചറിയാനുള്ള ഒരുപാട് പരിപാടിയുണ്ട്. ഇൻസ്റ്റന്റ് ലോൺ ആപ്പ് എന്ന് പറയുമ്പോൾ തന്നെ അതിൻ്റെ അകത്ത് അവർ പറയുന്നുണ്ടാവും അധികം പേപ്പർ വർക്കൊന്നുമില്ല. ഇപ്പോൾ ഡിജിറ്റൽ പേപ്പർ വർക്കുകളാണ്, എന്നാലും പേപ്പർ വർക്കുകളൊന്നും ഇല്ല, പെട്ടെന്ന് തന്നെ പൈസ വരും, ഒരു തരത്തിലുള്ള എഗ്രിമെൻറ്റും ഇല്ല, അല്ലെങ്കിൽ വലിയ വേരിഫിക്കേഷനോ കാര്യങ്ങളോ ഒന്നുമില്ല എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾ ഡൗട്ട് അടിച്ചോ, അത് ഒരു പ്രശ്നമുള്ളതാണ്. RBI റെഗുലേഷൻ്റെ പ്രകാരമുള്ള ഓൺലൈൻ ലോൺ ആപ്പുകളാണെങ്കിൽ അവിടെ ഒരു എഗ്രിമെൻ്റ് ഉണ്ടാവും, അവർ നിങ്ങളുടെ സിബിൽ സ്കോറും മറ്റ് ക്രെഡിറ്റ് സ്കോറുകളും ചെക്ക് ചെയ്യും. അതിനുശേഷം നിങ്ങൾ ആ ഒരു എഗ്രിമെൻറ്റ് ഒപ്പിട്ടു, എഗ്രിമെൻറ്റിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടാകും എത്രയാണ് പലിശ, എന്ന് ഏത് ഡേറ്റിലാണ് ഇത് അടച്ചു തീർക്കേണ്ടത്, അതിലും ലേറ്റായി കഴിഞ്ഞാൽ എത്രയാണ് ഫൈൻ വരുന്നത്, അത് എത്ര ശതമാനമാണ്, ഇതൊക്കെ എല്ലാം വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടാകും. ആ ഒരു എഗ്രിമെൻറ്റ് നിങ്ങൾ ഒപ്പിട്ട് കൊടുത്താൽ മാത്രമേ നിങ്ങൾക്ക് ആ ലോൺ കിട്ടത്തുള്ളൂ. എല്ലാ തരത്തിലുള്ള പരിശോധനയ്ക്ക് ശേഷം അവർ നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോർ എല്ലാം പരിശോധിക്കും, അതിനുശേഷം മാത്രമാണ് നിങ്ങൾക്ക് ഈ ഒരു പൈസ ബാങ്ക് അക്കൗണ്ടിൽ കിട്ടത്തുള്ളൂ. അത് വളരെ സേഫും സുരക്ഷിതമാണ്, കാരണം ഒറ്റ പേരാണ് അവിടെ, RBI എന്നൊരു ഗ്യാരണ്ടി നമുക്കുണ്ടല്ലേ. അതുപോലെ തന്നെ സ്റ്റോക്ക് മാർക്കറ്റ്, ഷെയർ മാർക്കറ്റ് ട്രേഡിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ എന്താണ് പറയുന്നത്, സെബിയുടെ റെഗുലേഷനുള്ള ഈ പറയുന്ന ബ്രോക്കറേജുകളിൽ ചെയ്യാനല്ലേ. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ നോക്കേണ്ടത്. നമ്മൾ റെഗുലേറ്റ് ചെയ്തിട്ടുള്ള നമ്മുടെ RBI സെബിയോ റെഗുലേറ്റ് ചെയ്തിട്ടുള്ള പ്ലാറ്റ്ഫോംസ് മാത്രം ഇതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുക. ഒരു പേപ്പർ വർക്കും ഇല്ലാതെ പെട്ടെന്ന് അങ്ങനെ വരാം ഇങ്ങനെ വരാം എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ പ്ലേ സ്റ്റോറിൽ 100 കണക്കിന് അല്ല 1000 കണക്കിന് ഇതുപോലത്തെ ഓൺലൈൻ ലോൺ ആപ്പുകൾ കാണാൻ പറ്റും, അതൊന്നും പോയി ഇൻസ്റ്റാൾ ചെയ്ത് തലവെച്ച് വലിയൊരു പ്രശ്നത്തിലേക്ക് പോകാതിരിക്കുക. പല പ്രശ്നങ്ങളും നമുക്ക് നേരിടാൻ പറ്റും, കാരണം നമ്മുടെ നിയമ സംവിധാനത്തിൽ നമുക്ക് സഹായം കിട്ടുമല്ലോ. പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഷെയറായി പോയി, ചിലപ്പോൾ നമ്മുടെ ഫോണിൽ നമ്മളൊരു പ്രൈവറ്റ് ക്ലിപ്പ് ഉണ്ടെങ്കിൽ അത് അവരെടുത്തിട്ടുണ്ട്, നമ്മൾ മീഡിയ ആക്സസ് കൊടുക്കുമ്പോൾ തന്നെ അത് ഷെയറായിപ്പോയി, അല്ലെങ്കിൽ മോർഫ് ചെയ്തിട്ട് ഷെയറായിപ്പോയി. നമ്മുടെ ആധാർ വെച്ചിട്ട് ഇവൻ 5 കുട്ടികളെ പീഡിപ്പിച്ചിട്ടുള്ള അവനാണ്, അവനെ എവിടെ കണ്ടാലും തല്ലിക്കൊല്ലുക, FIR രജിസ്റ്റർ ചെയ്യാന്നൊക്കെ പറഞ്ഞ് പോയി കഴിഞ്ഞാൽ ആൾക്കാർ പുറത്ത് നമ്മളെ കാണുമ്പോൾ ആക്രമിക്കാൻ സാധ്യതയില്ലെന്നൊന്നും പറയാൻ പറ്റുന്ന കാര്യമല്ല, ഇത് വലിയൊരു പ്രശ്നമാണിത്. അതുകൊണ്ട് ചൈനീസ് ലോൺ ആപ്പുകളിൽ നിന്ന് ഒരിക്കലും പൈസ എടുക്കാതിരിക്കുക. നിങ്ങളുടെ ഒരു പേടി സ്വപ്നമായിട്ട്, നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഏറ്റവും വലിയ ഒരു വേട്ടയാടുന്ന ദിനങ്ങളായിട്ട് അത് മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ ട്രാപ്പിൽ വീഴാതിരിക്കുക, അത് മാത്രമാണ് ഞാനൊരു വീഡിയോ കൊണ്ട് ഉദ്ദേശിച്ചത്. അങ്ങനെ എങ്ങാനും പറ്റിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ സൈബർ പോലീസിനെ ബന്ധപ്പെടുക, അത് മാത്രമാണ് തൽക്കാലത്തേക്ക് നമുക്ക് ചെയ്യാനുള്ളത്. അത് കഴിഞ്ഞിട്ട് ആ നമ്പറുകളെല്ലാം ബ്ലോക്ക് ചെയ്ത് പോവുക. നിങ്ങളുടെ വാട്സാപ്പിലുള്ള എല്ലാവർക്കും ഒരു ബ്രോഡ്കാസ്റ്റ് മെസ്സേജ് അയയ്ക്കുക, ഇങ്ങനത്തെ ഒരു കാര്യം സംഭവിച്ചിട്ടുണ്ട്, അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന മെസ്സേജുകളെല്ലാം ഇവർ ചെയ്യുന്ന കാര്യമാണ്. ആരും അത് മൈൻഡ് ചെയ്യേണ്ട, അവരെയും ബ്ലോക്ക് ചെയ്യാൻ പറഞ്ഞിട്ട് കംപ്ലീറ്റ് പേർക്കും ഒരു ബ്രോഡ്കാസ്റ്റ് മെസ്സേജ് അയയ്ക്കുക. ഇതൊക്കെയാണ് ചെയ്യാനുള്ളത്. ഒരിക്കലും ഏതൊരു അവസരത്തിലും ആത്മഹത്യ എന്ന് പറയുന്ന കാര്യമേ ചിന്തിക്കരുത്. ഒരുപാട് നിങ്ങളെ സഹായിക്കാനായിട്ട് ഒരുപാട് ആൾക്കാർ നിങ്ങൾക്ക് ചുറ്റുമുണ്ട്. ഞാൻ ആ പയ്യൻ്റെ കാര്യം കൊടുത്തപ്പോൾ ആ പയ്യനൊന്ന് അമ്മയുടെ ആ ഒരു കാര്യം പറഞ്ഞിരുന്നെങ്കിൽ അവൻ ഒരിക്കലും സംഭവിക്കത്തില്ലായിരുന്നു. അവർ അമ്മയുടെ കൂടെ മകൻ ഇപ്പോഴും കണ്ടേനെ അല്ലേ. അപ്പോൾ ആരോടെങ്കിലും ഒന്ന് പറയുക, ഈ ലോൺ ആപ്സിൻ്റെ ഹരാസ്മെൻറ്റ് കേസിലല്ല, നിങ്ങൾക്ക് പല പ്രതിസന്ധികൾ ചിലപ്പോൾ തോന്നിയേക്കാം, ഇനി ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല, സൂയിസൈഡാണ് ഇതിനുള്ള പോകും വഴി എന്നല്ലേ. തെറ്റാണ്, സൂയിസൈഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ ചിന്തിക്കുമ്പോൾ തന്നെ നിങ്ങൾ വലിയൊരു തോൽവിയായിട്ട് മാറുകയാണ്. പൊരുതി ജയിക്ക്, ജീവിതമല്ലേ മുമ്പിൽ കിടക്കണേ, പൊരുതി ജയിക്ക്, അത്രേ എനിക്ക് പറയാനുള്ളൂ. ഇതിൽ വീണ് പോകാതിരിക്കുക, അത് മാത്രമാണ് ഞാൻ ഉദ്ദേശിച്ചത്. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇറ്റ്സ് മീ അസ്വിൻ മാഡപ്പള്ളി, സൈനിങ് ഔട്ട്.